അപ്പോൾ അതെ ഭരണങ്ങാനം പള്ളിയുടെ കവാടത്തിനുള്ളിൽ ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. മൊത്തം ചീനവല കെട്ടിയിട്ടേക്കാം. അങ്ങനെ അവിടെ ഇവിടെ ഒക്കെ ചീനവല അത്യാവശ്യം ചെമ്മീൻ കെട്ടിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ഞണ്ടുണ്ട് കേട്ടോ. അതിൽ ഇതിലൊക്കെ കിടപ്പുണ്ട്. മീൻ വന്ന് കരക്കടിഞ്ഞിട്ട് അഴുകി കിടക്കണാണ്. നിർത്തി എല്ലാം നിർത്തി ഒടുക്കത്തെ പോലെ ഒരു കമ്പുരുണ്ട് കാലാലൊക്കെ അടി. നമസ്കാരം, ഞാൻ വിഷ്ണു ഷാജി. വെൽക്കം ടു മല്ലു ക്രേസ് ആംഗിൾ. അപ്പോൾ ദേ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ പൾസർ 125 ബൈക്കിൽ നമ്മൾ ആലപ്പുഴ ഇന്ന് ഓരോ ജില്ലകളിലോട്ട് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നു പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് പോകുന്ന ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം ബീച്ചിൽ നമ്മൾ കടലിൽ പോയി ചൂണ്ടിടാൻ പോകണം. അപ്പോൾ ദേ ചൂണ്ടയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതേ ആദ്യത്തെ ട്രിപ്പ് നമ്മുടെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മീൻപിടുത്തത്തിൻ്റെ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ തുടങ്ങുകയാണ്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചുതരാം. കാഴ്ചകളൊക്കെ കണ്ടു തന്നെ നമുക്ക് മീൻ പിടിക്കാം. അവിടെ ചെല്ലുന്നവരെ ഉള്ള കാഴ്ചകളും എല്ലാം ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ പാലാ ഏരിയയിലോട്ട് കടന്നിട്ടുണ്ട്. ഭരണങ്ങാനമാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഭരണങ്ങാനും പള്ളിയാണെന്ന് കാണിച്ചാൽ നമ്മൾ ഭരണങ്ങാനും പള്ളിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളോട് ഒന്ന് ഡെവറ്റവച്ചാനുണ്ട്. ഡെവറ്റവച്ചാണ് ഇപ്പോൾ വീട് എടുത്ത് സഹായിക്കുന്നത്. അപ്പോൾ ഇതേ ഭരണങ്ങാനും പള്ളിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതെ ഭരണങ്ങാനം പള്ളിയുടെ കവാടത്തിൻ്റെ മുമ്പിൽ ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. അൽഫോൻസാമ്മയുടെ പള്ളിയാണ്. ഇവിടെ പാലക്കാർക്കൊക്കെ നമ്മൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പാലക്കാർക്ക് മാത്രമല്ല, അത്യാവശ്യം എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ് ഈ ഭരണങ്ങാനം പള്ളി. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ മാരാരിക്കുളത്തേക്കുള്ള യാത്രയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ പാല എടുക്കാറായിട്ടുണ്ട്. പാലയ്ക്ക് ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉള്ളൂ. പാല ബൈപ്പാസിൽ കൂടെ ഇപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുക. പാല ബൈപ്പാസ് അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. പാല ബൈപ്പാസിൽ കൂടെ നമ്മളിപ്പോൾ കടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മളൊരു കാൽഭാഗം ദൂരം പിന്നിട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് കുറേ പോകാനുണ്ട്. അപ്പം നമ്മൾ ആലപ്പുഴ ജില്ലയിലോട്ട് ഏകദേശം കടന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ചുറ്റും നോക്കി രണ്ട് സൈഡും നമുക്ക് മൊത്തം കണ്ടം വെള്ളം കയറി കിടക്കുന്ന കാണാൻ പറ്റും. മൊത്തം കണ്ടമാണ് എല്ലായിടത്തും. രണ്ട് സൈഡിലും വെള്ളം കയറി, മൊത്തം വെള്ളം കയറി അടിപൊളിയായിട്ട് കിടക്കുന്ന കാണാൻ പറ്റും. നിങ്ങൾ എത്രത്തോളം കാണാമെന്ന് എനിക്കറിയത്തില്ല, മൊബൈൽ ആയതുകൊണ്ട്. പക്ഷെ നമുക്കിവിടെ നോക്കുമ്പോൾ അടിപൊളി സ്ഥലമാണ്. പക്ക സ്ഥലം എന്ന് വെച്ചാൽ പക്ക സ്ഥലം. നല്ലൊരു ഉച്ച വെയിലും കൂടെ ആയപ്പോഴത്തേനും അടിപൊളിയാണ് കാണാൻ. രണ്ട് സൈഡിലും അതെ മൊത്തം പാടങ്ങൾ. നമ്മൾ മാരാരിക്കുളം ചൂണ്ടിടാൻ പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളിതേ തണ്ണീർമുഖം വണ്ടിയിൽ ഒന്ന് ഇറങ്ങിയാണ്. ഞാനൊന്ന് കാണിച്ചു തരാം. അടിപൊളി സ്ഥലമാണ്. അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ പക്ക സ്ഥലം. അപ്പോൾ ഇതിങ്ങനെ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കറക്റ്റ് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമുക്ക് നേരിട്ട് കാണുമ്പോണ്ടല്ലോ അടിപൊളി സ്ഥലമാണ്. തണ്ണീർമുക്കം പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇറങ്ങി നിന്ന് കണ്ടുപോകാൻ പറ്റിയ സൂപ്പർ സ്ഥലമാണ് തണ്ണീർമുക്കം ബണ്ട് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ റോഡിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബണ്ട് കടന്ന് വേണം പോകാൻ. ബണ്ട് കടന്ന് അപ്പുറം ചെല്ലണം. നല്ല സൂപ്പർ സ്ഥലമാണ്. കണ്ടോ, ചീനവല കെട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കി അങ്ങ് ദൂരെയാണ്, നോക്കിയാൽ കാണാൻ പറ്റും. മൊത്തം ചീനവല കെട്ടിയിട്ടേക്കാം. അതിങ്ങുന്നു അവിടെ ഇവിടെ ഒക്കെ ചീനവലയാണ്. നമ്മൾ അത്യാവശ്യം ചൂണ്ടിടാനുള്ള കൊഞ്ച് മേടിക്കാൻ ഇറങ്ങി. അത്യാവശ്യം ചെമ്മീൻ കെട്ടിയിട്ടുണ്ട്. മീഡിയായിട്ട് പോവാം. അപ്പം നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഇനി 10 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. അപ്പോൾ അതേണ്ട, നമുക്കൊരു ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ബിരിയാണി മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബിരിയാണി, ചെറിയൊരു ഫോട്ടോയാണ് അതെ ഇപ്പോൾ ബിരിയാണി കൊടുക്കുക. അപ്പോൾ 2.5 മേടിയായിട്ട് ഡെവറ്റ പോയിട്ടുണ്ട്. ഡെവറ്റ ബിരിയാണി മേടിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് കഴിക്കാൻ വേണ്ടിയുള്ള സാധനം ഉച്ചയ്ക്ക് എന്തായാലും കഴിക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ബിരിയാണി മേടിക്കാൻ വേണ്ടിയിട്ട് ഡെവറ്റ പോയിട്ടുണ്ട്. ആ എണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെ ഇനി ഇവിടുന്ന് നമുക്ക് ഏകദേശം 10 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. നമ്മൾ എത്താറായിട്ടുണ്ട്. നല്ല ട്രാഫിക്കാണ് ഇന്ന്. എന്താ അറിയത്തില്ല, നല്ല ട്രാഫിക് ഉണ്ട്. നല്ല ട്രാഫിക് ഉള്ള ദിവസം. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട്. അപ്പോൾ നമ്മൾ പയ്യെ പയ്യെ അങ്ങോട്ട് ചെല്ലുന്നേ ഉള്ളൂ. ഇച്ചിരി ലേറ്റായി. അപ്പോൾ നമ്മൾ എന്താ മാരാരിക്കുളം ബീച്ചിൻ്റെ സൈഡിലോട്ട് കയറിയിട്ടുണ്ട്. ഇതാണ് മാരാരിക്കുളം മഹാദേവ ക്ഷേത്രം. നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം മാരാരിക്കുളം ബീച്ചിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. നമുക്ക് ബീച്ചിനകത്തോട്ട് പോകേണ്ട, നമുക്ക് ഇപ്പുറം വഴി തിരിഞ്ഞ് കല്ലുംകൂട്ടിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. കുറച്ചുകൂടെ കയറി കഴിയുമ്പോൾ വലത്തോട്ടൊരു വഴി, ആ വഴി കൂടെ കയറി നേരെ പോകുന്നതാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ ഏകദേശം നമ്മൾ എത്താറായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ, അത് കൂടുതൽ കാണത്തില്ല. ചെറിയ വഴിയാണ്. ആ ഇത് മഹാദേവ ക്ഷേത്രത്തിൻ്റെ കവാടത്തിൻ്റെ അതെന്ന് കാണിച്ചാ മഹാദേവൻ്റെ പ്രതിഷ്ഠ, അതായത് മഹാദേവൻ്റെ ഒരു വലിയ വിഗ്രഹം കുത്തിവെച്ചേക്കുന്നത്. അതെ, നമ്മൾ ഏകദേശം എത്ര ഉണ്ട്. ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ തിരിച്ച് പോകുന്നത്.
അപ്പോൾ തന്നെ നമ്മൾ മാരാരിക്കുളം ബീച്ചിൻ്റെ സൈഡിലെത്തിയിരിക്കുകയാണ്. കൽമുട്ടിൻ്റെ അങ്ങോട്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇപ്പോൾ ആ കാണുന്ന മൊത്തം ബീച്ചാണ്. നമ്മൾ എത്തിയിട്ടുണ്ട്, ഏറ്റവും മുന്നിൽ പോകുന്നുണ്ട്. നമ്മൾ ചൂണ്ടയും ഹെൽമെറ്റും ഒക്കെ എടുത്തു. ഇപ്പോൾ അവിടെ ഒന്നും വെച്ചിട്ടില്ല. കുറേ വള്ളമൊക്കെ കിടപ്പുണ്ട്. വള്ളമാണോ ബോട്ടാണോ തോണിയോ എന്തൊക്കെ കിടപ്പുണ്ട്. സാധനങ്ങൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. മൊത്തം വെള്ളം കയറി കിടക്കുക കേട്ടോ, ലെല്ലൊക്കെ വെള്ളമാണ്. അപ്പോൾ അതാണ്ടെ നമ്മളെത്തി, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. നല്ല വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത ടൈപ്പ് വെയിലാണ്. ഉച്ച സമയമായിട്ട് നമ്മളിപ്പോൾ നേരത്തെ അവിടെ നിന്ന് പോകുന്ന ടൈം നോക്കിയിട്ട് നമ്മളിങ്ങ് വന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ വള്ളത്തിൻ്റെയും ബോട്ടിൻ്റെയും ഒക്കെ സൈഡിൽ കൂടെ കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി വെയിൽ എന്ന് വെച്ചാൽ അടിപൊളി വെയിലാണ്. ഒരു തണല് കിട്ടാനുള്ളൊരു വഴി പോലും ഞാനിവിടെ കാണുന്നില്ല. അപ്പോൾ എത്തിയിട്ടുണ്ട് നമ്മൾ. ദേ നമ്മൾ കടലിൻ്റെ സൈഡിൽ കൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലയൊക്കെ കിടപ്പുണ്ട്. എന്നാൽ നമുക്ക് കഴിച്ചിട്ട് പോവാം, അതായിരിക്കും നല്ലത്. നമ്മൾ അവിടെ പോയി നിന്നാൽ മതിയല്ലോ. അത്യാവശ്യം എങ്ങനെയാണ് മീൻ കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. ഇവിടെ മൊത്തം വള്ളമാണ്, ബോട്ടുകളാണ്. പിന്നെ മറ്റേ സ്പോഞ്ച് കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ, ഇഷ്ടം പോലെ സാധനങ്ങൾ കിടപ്പുണ്ടോ അവിടെ. ഇതൊക്കെ അടിപൊളി സ്ഥലമാണ്. ആ കൽമുട്ട് നമുക്ക് അവിടെയാണ് ചെല്ലണ്ട. കൽമുട്ട് ഇവിടെ ഇച്ചിരി വെള്ളം കയറി കിടപ്പുണ്ട്. മീൻ പിടിക്കാനൊന്നും കുപ്പിയൊക്കെ ഇട്ട് ചൂണ്ടിട്ട് വെച്ചിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ നമ്മളിതേ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പോൾ കഴിക്കാനും ഇത് കഴിച്ചിട്ട് ഇറങ്ങാത്ത അടിപൊളി വെയിലാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി വെയിലാണ്. നല്ല കണ്ട കണ്ണൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഇതുപോലെ വെയിലാണ്. ഞാൻ എൻ്റെ ഒറ്റ കൂടെ കഴിക്കാനുള്ള തയ്യാറാണ്. നമ്മൾ ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്, നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാം. ഇഷ്ടംപോലെ ഞണ്ടുണ്ട് കേട്ടോ, അതിൽ ഇതിലൊക്കെ കിടപ്പുണ്ട്. നമ്മളിപ്പം കഴിച്ചിട്ട് കൈ കഴുകാൻ അറിയുമ്പോൾ കണ്ടോ, ഇതിലൊക്കെ ഞണ്ട് കിടപ്പുണ്ട്. നമ്മളിന്ന് ഇവിടെ ഇവിടെയാണ് ഇടാൻ പോകുന്നത്. ഉണങ്ങിപ്പോയി ഞണ്ടൊക്കെ. അമ്മാതിരി വെയിലാണ് മച്ചന്മാരെ അടിക്കണേ. ഇതെന്ന് പറഞ്ഞാൽ ഉടുക്കത്തെ വെയിലാണ്. നമ്മൾ ഈ കല്ലിൻ്റെ ചുവട്ടിലാണ് ഇപ്പോൾ ചൂണ്ടാ ഉദ്ദേശിക്കുന്നത്. ഷെഡ് കണ്ടോ, ഈ ഷെഡിൽ നിന്നാണ് നമ്മൾ കഴിച്ചത്. കാരണം വെച്ചാൽ നല്ല വെയിലായിരുന്നുണ്ട്, നമുക്കൊരു ചെറിയ തള്ളി കിട്ടിപ്പോൾ നമ്മളിവിടെ വരെ കഴിച്ചതാണ്. അപ്പോൾ നമ്മൾ കഴിച്ച പ്ലാസ്റ്റിക് കൂടെ ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കതൊന്നും ഇവിടെ ഇടുന്നില്ല, നമ്മളെല്ലാം കൊണ്ടുപോകും, തിരിച്ച് കൊണ്ടുപോകുള്ളൂ, ബാഗിലിട്ട് കൊണ്ടുപോകും. അപ്പോൾ ഇതേ നമ്മളിന്ന് ഇപ്പോൾ ഇവിടെയാണ് ചൂണ്ടാൻ പോകുന്നത്. അത്യാവശ്യം കല്ലിൻ്റെ സൈഡിൽ തന്നെയാണ് മീനുണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല കാറ്റും അടിപൊളി വെയിലുമാണ്. ചൂണ്ടയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചൂണ്ടയൊക്കെ റെഡിയാക്കി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നല്ല കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അവിടെ വെള്ളമൊക്കെ കിടപ്പുണ്ട്, ബോട്ടും കിടപ്പുണ്ട്. മീൻ വന്ന് കരക്കടിഞ്ഞിട്ട് അഴുകി കിടക്കണാണ്. കണ്ടാ അത് വലയിലാണ്ട് കുടുങ്ങി കിട്ടതാ, പക്ഷേ കരയ്ക്ക് വന്ന് അടിഞ്ഞ് ചത്തടിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതാണ്ട് നമ്മൾ ചെമ്മീനാണ് ബെയ്റ്റായിട്ടിടുന്നത്. ചെമ്മീൻ ഇങ്ങനെ പൊളിച്ചിട്ട് നമ്മൾ പീസ് പീസാക്കി ഇടുക. കാരണം ആദ്യം കുഞ്ഞുമീൻ വല്ലതും കിട്ടുമോ എന്ന് നോക്കാം. അത്യാവശ്യം വെള്ളം കുറവാണ്. അപ്പോൾ നമുക്ക് സൈഡിൽ തന്നെ ഇട്ടൊന്ന് കുഞ്ഞുമീൻ കിട്ടുമോ നോക്കാം. കുഞ്ഞുമീനെ കിട്ടുവാണെങ്കിൽ അത് കോർത്തിട്ട് നമുക്ക് വലിയമീനെ പിടിക്കാം. കണ്ടോ, ഇത്രേ ഉള്ളൂ. ഇതുപോലെ ചെമ്മീനെ തോല് കളഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യും. ഒരു വലിയ ചെമ്മീനാണെങ്കിൽ ഒരു നാലും അഞ്ചും പീസൊക്കെ ആക്കാം. കുഞ്ഞായിട്ട് കട്ട് ചെയ്യുക, അത് കോർക്കുക, ഇടുക. അപ്പോൾ കുഞ്ഞുമീൻ ഉറപ്പായിട്ടും കിട്ടും. ആ കല്ല വെച്ച് കെട്ടിയടാ. ഇവരെ വള്ളമൊക്കെ വരുന്നുണ്ട്. കാണാൻ എത്രത്തോളം കാണാമെന്ന് എനിക്കറിയില്ല. അതിലെല്ലാം വള്ളവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മൂന്നെണ്ണം ഉണ്ടായിരുന്നു, സൈഡിലൊക്കെ നിൽക്കുന്നുണ്ട്. അതെ, നമ്മുടെ നെവറ്റ അവിടെ ഒന്ന് ചൂണ്ടയിടുന്നുണ്ട്. നമുക്ക് ഇതുവരെ ഒന്നും കിട്ടിയൊന്നുമില്ല. കാരണം വെള്ളം നല്ല കുറവാണ്. പാറയുടെ സൈഡിലൊന്നും വെള്ളമില്ല. അപ്പോൾ അതുകൊണ്ട് മീനൊന്നും പാറയുടെ സൈഡിലില്ല. ഇച്ചിരി കഴിഞ്ഞ ദൂരത്തോട്ട് ഇട്ട് നോക്കിയാൽ വല്ലതും കിട്ടുമെന്ന് അറിയാം. നോക്കാം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് മീൻ കിട്ടുന്ന ലക്ഷണമൊന്നും ഇല്ല. കാരണം അതുപോലെ വെള്ളം കുറവാണ്. സാറ് നമ്മളിവിടെ വരുമ്പോൾ ഈ കല്ലിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ വെള്ളം ഉള്ളതാണ്. അതുപോലെ വെള്ളം കിടക്കേണ്ടതാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ സൈഡിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് മീൻ കിട്ടിക്കൊണ്ടിരുന്നത് ഈ കല്ലിൻ്റെ സൈഡിൽ നിന്നൊക്കെ. പക്ഷെ ഇന്നിപ്പോൾ കല്ലിൽ നിന്നൊക്കെ ഒത്തിരി വെള്ളം ഇറങ്ങിപ്പോയി. നമ്മൾ അറിഞ്ഞില്ലേ ഇതിനെക്കുറിച്ച്? അല്ലെ, നമ്മൾ വരത്തില്ലായിരുന്നു. സാരമില്ല, എന്തായാലും വന്നില്ലേ. നമുക്ക് തണ്ണീർമുക്കം വണ്ടിയിലോ എവിടെയൊക്കെ പോയി ഇട്ട് നോക്കാം കിട്ടുമോ.
അത്യാവശ്യം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിങ്ങനെ പോകുന്നു. ഡെബറ്റോ മച്ചാൻ അവിടെ നിന്ന് ഇടുന്നുണ്ട്. പ്രതീക്ഷ കൈവിടാതെ ഞങ്ങൾ നിൽക്കുക. എന്തായാലും കുറച്ച് നേരമായിട്ട് നോക്കിയിട്ട് ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ നമുക്ക് പോവാം, അതായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും നോക്കട്ടെ. എൻ്റെ ചൂണ്ട അവിടെ ഇരിപ്പുണ്ട്, കൊഞ്ചും കൂടാണ് അത് അവിടെ ഇരിക്കുന്നത്. അത് ചെമ്മീനും കുറേ കുഴപ്പമുണ്ട്, ഇല്ല അതുകൊണ്ട് നമ്മൾ കറി വെക്കും, എന്തെങ്കിലും ചെയ്യും. ദൂരെ വരെ നമുക്ക് കാണാം ബീച്ചാണ്, മൊത്തം വെള്ളക്കാരുടെ ഷെഡും. ഒരു ചേട്ടൻ ആ കുഞ്ഞു വെള്ളത്തിനകത്ത് വെള്ളം തൊഴിഞ്ഞ് പോകുന്നു. നോക്കട്ടെ, എന്തായാലും നോക്കാം മീൻ കിട്ടുമല്ലോ. ഈ പാറയുണ്ടോ? ഈ പാറ സാധാരണ ഈ പാറയുടെ ഒക്കെ സൈഡിൽ ഇത്രയും മുകളിൽ വരെ വെള്ളം കയറി നിൽക്കുമ്പോഴാണ് നമ്മൾ വന്ന് ചൂണ്ടിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ സൈഡിൽ ഇട്ട് കഴിഞ്ഞാൽ കല്ലിൻ്റെ പൊത്തി നിൽക്കുന്ന മീനൊക്കെ കിട്ടും. അത്യാവശ്യം വറ്റയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടാറുണ്ടായിരുന്നു, ചെമ്പല്ലി കുഞ്ഞ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പക്ഷേ ഇപ്പോൾ ഒന്നും കിട്ടുന്നില്ല. ഓക്കെ, അതെ, അപ്പം ഡെവറ്റോ മച്ചാൻ്റെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു ചൂണ്ടയിൽ മീൻ അടിച്ചിട്ടുണ്ട്. പക്ഷേ മീൻ മിസ്സായി പോയി. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു എന്താ പറയുക, നമുക്കൊരു പ്രതീക്ഷ തോന്നി തുടങ്ങി കിട്ടുമെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും. നമ്മളിന്ന് വൈൻഡപ്പിയാണ്, ഇന്നൊന്നും കിട്ടിയിട്ടില്ല. ഇന്ന് മഴയാണ്, മഴ നമ്മളെ ചതിച്ചത്, നനഞ്ഞ് ഫുള്ള് നനഞ്ഞ് നിൽക്കുകയാണ്. ഒരു രക്ഷയില്ല, മഴ നമ്മളെ ചതിച്ചു. നമ്മളിട്ട് കുറച്ച് നേരത്തിന് മഴ തുടങ്ങി, ഒന്നും കിട്ടിയില്ല. നമ്മൾ പോവാണ്, മഴ ഇനി നിന്നാലും മഴ കൂടത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നിർത്തി പോയേക്കുവാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.